നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജനുവരി 1 മുതൽ ഫെബ്രുവരി 20 വരെ, അതായത് ഇന്ന് വരെയുള്ള മഴയുടെ കണക്കാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ 26% മഴ കുറവാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ജനുവരി 1 മുതൽ ഫെബ്രുവരി 20 വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണ് 2022. ഇത് നമ്മളിപ്പോൾ ജനുവരി മുതൽ നമുക്ക് ഫെബ്രുവരി വരെ പെയ്യുന്ന മഴ നമുക്ക് ശീതകാല മഴയുടെ അളവിലാണ് ഉൾപ്പെടുത്തുന്നത്. 2 ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ നമുക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കിയിലും അതുപോലെ തിരുവനന്തപുരം ജില്ലയിലുമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ കേരളത്തിൽ ഈ ഒരു കാലയളവിൽ ലഭിച്ചിരിക്കുന്നത്. 30.9 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 43.8 മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. ഇത് 42% മഴ കൂടുതലാണ്. ഇതുകൊണ്ട് മഴ വളരെ കൂടുതൽ എക്സസ് എന്നുള്ള കാറ്റഗറിയിലാണ് ഈ ജില്ല ഉൾപ്പെടുക. അതുപോലെ ഇടുക്കി ജില്ലയിൽ 21.8 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 26.2 മില്ലിമീറ്റർ മഴ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 20% മഴ കൂടുതൽ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് തൊട്ട് താഴെയുള്ള ജില്ലകളിൽ മഴ കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലാണ്. അവിടെ 8% മഴക്കുറവുണ്ടെങ്കിൽ പോലും അത് സാധാരണ മഴയുടെ ഒരു കണക്കിലാണ് ഉൾപ്പെടുക. 21.3 മില്ലിമീറ്റർ മഴ എറണാകുളത്ത് ലഭിക്കുന്നതിന് പകരം 19.7 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ ലഭിച്ചിട്ടുള്ളത്. 17% മഴക്കുറവുള്ള പത്തനംതിട്ടയും നോർമൽ കാറ്റഗറിയിലാണ് വരിക. 19% സാധാരണയേക്കാൾ മഴ കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യുന്നത് നമ്മുടെ സാധാരണ മഴയായിട്ടാണ് കണക്ക് ആക്കപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിൽ 41.9 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ ലഭിക്കേണ്ടത്. അതിന് പകരം 34.7 മില്ലിമീറ്റർ മഴ ഇന്നുവരെ ഉള്ള കണക്കിൽ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ കണക്ക് പ്രകാരമാണിത്. മറ്റു ജില്ലകളിൽ മഴക്കുറവാണ്. മഴക്കുറവുള്ള ജില്ലകളിലെല്ലാം ഏറ്റവും കൂടുതൽ മഴക്കുറവ് കണ്ണൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ, വയനാട് ജില്ലകളിലുമാണ്. കാസർഗോഡ് ജില്ലയിലും കൊല്ലം, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ, ആലപ്പുഴ ജില്ലയിലും മഴ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ 44% മഴക്കുറവാണ്. അത് മഴക്കുറവ് എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. 36 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 20.2 മില്ലിമീറ്റർ മഴയെ ഇവിടെ ലഭിച്ചിട്ടുള്ളൂ. തുടർന്ന് 50% മഴക്കുറവുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. ഈ കാലയളവിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. കാരണം വെറും 2 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ കാസർഗോഡ് ലഭിക്കേണ്ടത്. അതിൽ 1 മില്ലിമീറ്റർ മഴയെ അവിടെ ലഭിച്ചിട്ടുള്ളൂ. 1 മില്ലിമീറ്റർ മഴയും കൂടെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് 100% ആകുമായിരുന്നു. 2 മില്ലിമീറ്ററിന് പകരം 1 മില്ലിമീറ്റർ മഴ മാത്രമേ ഈ കാസർഗോഡ് ലഭിച്ചിട്ടുള്ളൂ. പൊതുവെ വടക്കൻ ജില്ലകളിൽ ഈ കാലയളവിൽ മഴ വളരെ കുറവാണ്. ലഭിക്കേണ്ട അളവും കുറവാണ്. ലഭിച്ച അളവും നിലവിൽ കുറവാണ്. ഉദാഹരണത്തിന് തൊട്ടടുത്തുള്ള വടക്കൻ ജില്ലകളിൽ ഒന്നായ മലപ്പുറം ജില്ല നോക്കാം. 4.4 മില്ലിമീറ്റർ മഴയാണ് അവിടെ ലഭിക്കേണ്ടത്. അവിടെ 1 മില്ലിമീറ്റർ മഴ പോലും ഈ സമയത്ത് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ 100% മഴക്കുറവാണ്. അതുപോലെ പാലക്കാട് ജില്ലയിൽ 6.4 മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. 0.2 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. 96% മഴക്കുറവുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ 10.4 മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. 0.1 മില്ലിമീറ്റർ ആണ് ലഭിച്ചത്. 99% മഴക്കുറവുണ്ട്. വയനാട് ജില്ലയിലും അതുപോലെ 99% മഴക്കുറവുണ്ട്. 10.5 മില്ലിമീറ്ററാണ് ഇവിടെ മഴ ലഭിക്കേണ്ടത്. 0.1 മില്ലിമീറ്ററാണ് വയനാട്ടിൽ മഴ ലഭിച്ചിട്ടുള്ളത്. കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലും അത് വടക്കൻ മേഖലയിലുള്ള ഒരു പ്രദേശമാണ്. അവിടെ 100% മഴക്കുറവാണ്. 5 മില്ലിമീറ്റർ മഴയാണ് അവിടെ ലഭിക്കേണ്ടത്. മഴ റിപ്പോർട്ട് ചെയ്തതേയില്ല. പിന്നെ പാലക്കാട് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, 96% മഴക്കുറവാണ് പാലക്കാടുള്ളത്. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ 4.8 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷേ 3.7 മില്ലിമീറ്റർ മഴ ലഭിച്ചുള്ളൂ. 24% മഴക്കുറവാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. കോട്ടയം ജില്ലയിൽ 49% മഴക്കുറവുണ്ട്. 28.5 മില്ലിമീറ്ററാണ് മഴയാണ് ഇവിടെ ലഭിക്കേണ്ടത്. 14.5 മില്ലിമീറ്റർ മഴ മാത്രമേ അവിടെ ലഭിച്ചിട്ടുള്ളൂ.
കൊല്ലം ജില്ലയിൽ 36% മഴക്കുറവാണ്. 32.9 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 21 മില്ലിമീറ്റർ മഴ മാത്രമേ ഇവിടെ ലഭിച്ചിട്ടുള്ളൂ. ആലപ്പുഴ ജില്ലയിൽ 44 മില്ലിമീറ്ററാണ് മഴക്കുറവ്. 44% മഴക്കുറവ്. 36 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 20.2 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ പറയുമ്പം ഈ ഒരു കാലയളവിൽ മഴ ലഭിക്കേണ്ടത് വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു മഴക്കുറവ് നമുക്ക് മഴക്കുറവായിട്ട് കാണാൻ പറ്റില്ല. ഒരൊറ്റ മഴ, നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ ഈ മഴക്കുറവെല്ലാം 100% അപ്പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമുക്ക് ഇനിയുള്ള 10 ദിവസങ്ങളിൽ കേരളത്തിൽ മഴയുണ്ട്. മഴയ്ക്ക് സാധ്യതയുള്ള ദിവസങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെ അവസാന സമയങ്ങളിലൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ അടുത്ത മാസം ആദ്യ വാരത്തിലും കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിൽ പോലെ തന്നെ ലക്ഷദ്വീപിലും ഇത്തവണ മഴക്കുറവാണ് ഈ കാലയളവിലുള്ളത്. ലക്ഷദ്വീപിൽ 22% മഴക്കുറവുണ്ട്. 22.8 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിന് പകരം 17.8 മില്ലിമീറ്റർ മഴയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ മഴക്കുറവ് നികത്താൻ കഴിയുന്ന രീതിയിലുള്ള മഴ നമുക്ക് ഈ ഒരു വരുന്ന 10 ദിവസത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മാസം അഥവാ മാർച്ച് ആദ്യ വാരത്തിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ വേനൽമഴ ഏപ്രിൽ മാസങ്ങളിലും മെയ് മാസങ്ങളിലും പ്രതീക്ഷിക്കാം. ഇത്തവണ വേനൽമഴ കൂടാനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നുള്ള നിരീക്ഷണത്തിലാണ് നിലവിലുള്ളത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അടുത്ത വീഡിയോകളിൽ നമുക്ക് പറയാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.